ഈ ചുമ നമ്മൾ എത്ര ചികിത്സിച്ചിട്ടും പിന്നെയും മാറുന്നില്ലെങ്കിൽ അതിനെ ഇൻട്രാക്റ്റബിൾ ക്രോണിക് കോഫ് എന്ന് പറയും. മരുന്നുകളോടൊന്നും അത് കൃത്യമായി പ്രതികരിച്ച് എന്തുകൊണ്ടാണ് ചുമ വരുന്നത് അത് പ്രതികരിച്ച് അസുഖം കുറയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ അഡിനോയിഡ് ഗ്രന്ഥി വലുതായിരിക്കുന്നവർക്ക് ഇതിന് അനുബന്ധമായിട്ട് കൂർക്കം വലി ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അഡിനോയിഡ് ഗ്രന്ഥിക്ക് വലിപ്പം കൂടുമ്പോഴും നമുക്ക് വിട്ടുമാറാത്തൊരു ചുമ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു ചുമയാവുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഫലപ്രദമായ ഒരു ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിട്ടുമാറാത്ത ചുമയെക്കുറിച്ചാണ്. വിട്ടുമാറാത്ത ചുമ മിക്കവരെയും അലട്ടുന്ന ഒരു മേജർ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഒരു 3 ആഴ്ച മുതൽ 8 ആഴ്ച വരെ നമുക്ക് ചുമ മാറാതെ നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദിനചര്യത്തെയും നമ്മളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയും വളരെയധികം ബാധിക്കും. നമുക്കത് കാരണം കൊണ്ട് കുറേ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവരിൽ വിട്ടുമാറാത്ത ചുമയൊക്കെ വരികയാണെങ്കിൽ കണ്ണിൽ ബ്ലീഡിങ് വരാനും ഹെർണിയ പോലുള്ള പ്രശ്നങ്ങൾ വരാനും മറ്റ് അനേകം വയറുവേദന, നെഞ്ചുവേദന എന്നിങ്ങനെ ഈ പ്രശ്നങ്ങൾ വരാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒരു 8 ആഴ്ച വരെ മാറാതെ നിൽക്കുന്ന ചുമയാണ് നമ്മൾ ക്രോണിക് കോഫ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ വിട്ടുമാറാത്ത ചുമ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് പെടുത്തേണ്ടി വരുന്നു. ഈ ചുമ നമ്മൾ എത്ര ചികിത്സിച്ചിട്ടും പിന്നെയും മാറുന്നില്ലെങ്കിൽ അതിനെ ഇൻട്രാക്റ്റബിൾ ക്രോണിക് കോഫ് എന്ന് പറയും. മരുന്നുകളോടൊന്നും അത് കൃത്യമായി പ്രതികരിച്ച് എന്തുകൊണ്ടാണ് ചുമ വരുന്നത് അത് പ്രതികരിച്ച് അസുഖം കുറയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. എന്താണ് ഇതിനുള്ള കാരണങ്ങൾ? ഏറ്റവും അധികം പ്രശ്നം വരുത്തുന്നത് അപ്പർ എയർവേ കോഫ് സിൻഡ്രോം അഥവാ നമ്മളുടെ ശ്വാസകോശത്തിൻ്റെ അല്ലെങ്കിൽ റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണമായിട്ട് വരുന്നത്. ഇതിൽ സൈനസൈറ്റിസ്, അതുപോലെ തന്നെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് അഥവാ നമ്മളുടെ സൈനസ് ഗ്രന്ഥികളിൽ വരുന്ന കഫം, അവിടെയുള്ള സ്ട്രക്ചറുകൾ അഥവാ നമ്മുടെ മൂക്കിൻ്റെ പാലത്തിന് വളവുണ്ടാവാം, അവിടെ ദശ വളരാം. ഇത് കാരണങ്ങൾ കൊണ്ട് കൃത്യമായി സൈനസ് ഗ്രന്ഥിയിൽ നിന്ന് ഒരു നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് കഫം പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന രീതിയിൽ ഇറങ്ങിപ്പോവാതെ കഫം കെട്ടിക്കിടക്കുകയും അത് പിന്നെ ക്രമേണ ഇറങ്ങി തൊണ്ടയിലേക്ക് വരികയും അത് അവിടെ ഒരു ഇറിറ്റേഷൻ, ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് ചുമ വരികയുമാണ് വൺ ഓഫ് ദ കോമണസ്റ്റ് കോസസ്. അപ്പോൾ സൈനസൈറ്റിസ് അല്ലെങ്കിൽ അത് യൂഷ്വലി സൈനസൈറ്റിസ് വരുമ്പോൾ അതിൻ്റെ കൂടെ നല്ലൊരു അലർജിയും കൂടെ മൂക്കിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ അധികമാണ്. സൈനസൈറ്റിസ് മാറാതെ നിൽക്കുന്നതിന് അലർജി, അതുപോലെ തന്നെ അണുബാധകൾ, ഫംഗസ് അണുബാധകൾ, നമുക്ക് ഡയബറ്റീസൊക്കെ ഷുഗറുള്ള പ്രമേഹമുള്ളവരാണെങ്കിൽ അത് കൺട്രോൾ ആവാതിരിക്കുന്ന വ്യക്തികളുടെ എല്ലാവർക്കും ഈ സൈനസൈറ്റിസ് കൃത്യമായിട്ട് കുറയാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ ഇവയെല്ലാമാണ് സൈനസൈറ്റിസ് ഇങ്ങനെ ക്രോണിക് കോഫ് അഥവാ വിട്ടുമാറാത്തൊരു ചുമയിലേക്ക് നയിക്കാനുള്ള കാരണങ്ങൾ. പിന്നെ അടുത്തതായിട്ട് നമ്മളുടെ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വളരെയധികം വലിപ്പം വയ്ക്കുന്നത്. അഡിനോയിഡ് ഗ്രന്ഥി ചെറിയ കുട്ടികളിലാണ് കൂടുതലുമായിട്ട് ഇങ്ങനെ വലുതായി അവിടെ ഒരു തടസ്സം ഉണ്ടാക്കി എപ്പോഴും ചുമ വരുന്നൊരു രീതിയിലേക്ക് മാറുന്നത്. എന്നാൽ ഇത് മുതിർന്നവരിലും കാണും. അങ്ങനെ അഡിനോയിഡ് ഗ്രന്ഥി വലുതായിരിക്കുന്നവർക്ക് ഇതിന് അനുബന്ധമായിട്ട് കൂർക്കം വലി ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അഡിനോയിഡ് ഗ്രന്ഥിക്ക് വലിപ്പം കൂടുമ്പോഴും നമുക്ക് വിട്ടുമാറാത്തൊരു ചുമ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തതായി നമുക്ക് ലാരിംഗോഫാരിങ്കൽ റിഫ്ലെക്സ് അഥവാ നമ്മളുടെ വയറിലുള്ള ആസിഡിക് ദ്രാവകങ്ങൾ മുകളിലേക്ക് കയറി വന്ന് തൊണ്ടയിൽ അതുമൂലം ആസിഡ് മൂലം ഉണ്ടാകുന്ന മാറ്റങ്ങൾ അഥവാ നീർക്കെട്ട് വരികയും അത് കാരണം കൊണ്ട് ചുമയുണ്ടാവുകയും ചെയ്യുന്നു. ലാരിംഗോഫാരിങ്കൽ റിഫ്ലെക്സും അതുപോലെ തന്നെ ഗ്യാസ്ട്രോഇസോഫാഗൽ റിഫ്ലെക്സ് ഇവ രണ്ടും തന്നെ വിട്ടുമാറാത്ത ചുമയ്ക്ക് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇത് കൂടുതലും അമിതവണ്ണമുള്ളവർക്ക്, അതുപോലെ തന്നെ നമ്മളുടെ ഫുഡ് പൈപ്പ് അഥവാ ഈസോഫാഗസ് അന്നനാളത്തിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു ടൈറ്റായിട്ടുള്ളൊരു സ്പിങ്ക്റ്ററുണ്ട്. ഈ സ്പിങ്ക്റ്ററിന് വേണ്ടത്ര ശക്തിയില്ലെങ്കിൽ അത് ലാക്സ് ആയിരിക്കുക. അതിന് ശക്തി കുറഞ്ഞിരിക്കുമ്പോൾ വയറിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണം കഴിച്ച പദാർത്ഥങ്ങളും അതുപോലെ തന്നെ ആസിഡും എല്ലാം മുകളിലേക്ക് കയറി വരികയും അതിൻ്റേതായിട്ടുള്ള റീവെജിറ്റേഷൻ സിംറ്റംസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു.
അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ വോക്കൽ കോഡ്സ് അല്ലെങ്കിൽ റാരിങ്സിലുണ്ടാവുന്ന എന്തെങ്കിലും തടിപ്പുകളോ മുഴകളോ അതുപോലെ തന്നെ ക്ഷയം പോലത്തെ അസുഖങ്ങളോ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ വളരെ കാലം നീണ്ടു നിൽക്കുന്ന ലാരിഞ്ചൈറ്റിസ് എന്നീ കാര്യങ്ങളും വിട്ടുമാറാത്തൊരു ചുമയ്ക്ക് ഒരു കാരണമാകുന്നു. ആസ്മ രോഗികളിലും വിട്ടുമാറാത്ത ചുമ ഒരു പ്രധാന ലക്ഷണമായിട്ട് പ്രകടമാക്കുന്നു. ചുമ മാത്രമല്ല, അവരിൽ രാവിലെ ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പ്, കട്ടിയുള്ള കൊഴുപ്പ് പോലെയുള്ള കഫം പുറത്തേക്ക് വരിക എന്നിവയെല്ലാം അതിൻ്റെ കൂടെയുള്ള ലക്ഷണങ്ങളാണ്. പുകവലിക്കുന്നവർക്ക് ആ പുകയിലയുടെ കെമിക്കൽ കാരണം കൊണ്ടുള്ള അലർജിയും അതുപോലെ തന്നെ COPD എന്ന് പറയുന്നൊരു അസുഖമായി അത് മാറുന്നൊരു സ്റ്റേജ് ഉള്ളവർക്കും ഇതുപോലെ വിട്ടുമാറാത്ത ചുമയും അനുബന്ധമായി ക്രമേണ നടക്കുമ്പോൾ വർദ്ധിച്ചു വരുന്ന ശ്വാസം മുട്ടലും അവരിൽ അനുഭവപ്പെടുന്നു. ഇനി താഴേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ലങ്സിനെ ബാധിക്കുന്ന എന്ത് തരത്തിലുള്ള അസുഖമാണെങ്കിലും അതൊരു ക്രോണിക് കോഫിന് കാരണമാകാം. പ്രധാനമായിട്ടും ഡാമേജുകൾ ഉണ്ടാവുകയാണെങ്കിൽ ബ്രോങ്കിക്ടീസിസ്, അതുപോലെ ഇൻറ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്നീ പറയുന്ന പെർമനൻറ്റ് ഡാമേജസ് വരുന്ന തരത്തിലുള്ള അസുഖം നമുക്ക് വിട്ടുമാറാത്ത ഒരു ചുമയ്ക്ക് കാരണമാകുന്നു. ഇതിനോടുകൂടി ഈ രോഗമുള്ള ആൾക്കാർക്ക് കഫക്കെട്ടും അതുപോലെ തന്നെ നടക്കുമ്പോഴുണ്ടാകുന്ന കിതപ്പും അനുഭവപ്പെടും. ലങ്സിൻ്റെ ഉള്ളിൽ ക്യാൻസർ പോലത്തെ അസുഖങ്ങളും ഇതുപോലെ ക്രോണിക് കോഫ് വിട്ടുമാറാത്തൊരു ചുമയ്ക്ക് കാരണമാകും. ലങ്സിൽ വരുന്ന നീർക്കെട്ട്, വെള്ളക്കെട്ട് അവ കൂടുതലും കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും ഹാർട്ട് സംബന്ധമായ അസുഖമുള്ളവർക്കും കരൾ സംബന്ധമായ അസുഖമുള്ളവരിലുമാണ് കൂടുതൽ കാണുന്നത്. അതിനെ നമ്മൾ പൾമണറി എഡിമ എന്ന് പറയുന്നു. അവരിലും ഇതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമ നമുക്ക് കാണാം. വിട്ടുമാറാത്ത ചുമ അവരിൽ പ്രത്യേകമായിട്ട് കാണുന്നത് നീർക്കെട്ടാണ്. ശരീരത്തിൽ എല്ലായിടത്തും നീര് കൂടുതലുണ്ടായിരിക്കും. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോഴായിരിക്കും ചുമ കൂടുന്നത്. ഇവയെല്ലാം നമുക്കൊരു ഓൾട്ടർനേറ്റ് കോസ് അല്ലെങ്കിൽ ലങ്സിന് പുറത്തേക്കുള്ള ഒരു കാരണം കൂടെ ചുമയ്ക്കുണ്ട് എന്നുള്ളത് പോയിൻ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം? ഏറ്റവും പ്രധാനമായിട്ട് കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഒരു ചുമയാവുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഫലപ്രദമായ ഒരു ചികിത്സ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനുവേണ്ടി സൈനോസ്കോപ്പി അല്ലെങ്കിൽ നേസൽ എൻഡോസ്കോപ്പി, തൊണ്ടയിലുള്ള ലാരിങ്കോസ്കോപ്പി, ബ്രോങ്കോസ്കോപ്പി എന്നീ ടെക്നിക്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഏത് തരത്തിലുള്ള ഡയഗ്നോസ്റ്റിക് ടെക്നിക്കാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതുപോലെ ലങ്സിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സ്റേ എടുക്കുന്നതോടുകൂടി നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആസ്മയുടെ ലക്ഷണങ്ങളാണെങ്കിൽ നമുക്ക് ആസ്മ, COPD എന്നീ അസുഖങ്ങളാണെങ്കിൽ അവ സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലങ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ILD, ബ്രോങ്കിക്ടീസിസ് എന്നീ തരത്തിലുള്ള അസുഖങ്ങളാണെങ്കിൽ അവ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്താൽ തന്നെ മനസ്സിലാവുള്ളൂ. ലങ്സിൻ്റെ CT സ്കാൻ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ ഡാമേജുകൾ എത്രത്തോളം ഉണ്ട്, അവ എത്രത്തോളം നമുക്ക് ചികിത്സിച്ച് ഫലപ്രദമാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും അതിൻ്റെ ചികിത്സ തുടങ്ങാനും വേണ്ടിയിട്ടാണ് നമുക്ക് ഈ രോഗങ്ങളുള്ളവർക്ക് സ്കാൻ എടുക്കുന്നത്. ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ നമ്മൾ സസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് സ്കാൻ എടുക്കേണ്ടി വരും. നമുക്ക് ഇൻഡയറക്റ്റ് ലാരിങ്കോസ്കോപ്പി ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ റീഗർജിറ്റേഷൻ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലാരിങ്കോ ഫാരിങ്കൽ റിഫ്ലെക്സ് ഒക്കെ ഉള്ളവരുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അത് വിട്ടുമാറാത്ത രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളം പൂർണ്ണമായിട്ടും എക്സാമിൻ ചെയ്യേണ്ടി വരും. ചികിത്സാ രീതികൾ എന്ന് വെച്ചാൽ ഓരോ കാരണങ്ങൾക്കും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചികിത്സാ രീതി കൊടുക്കുന്നത്. ചുമ മാറാനുള്ള മരുന്ന് കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്കിത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. കാരണങ്ങളെ ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അസുഖത്തെ നമുക്ക് ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഓരോ കാരണത്തിനും വ്യത്യസ്തമായിട്ടുള്ള ചികിത്സയാണ്, കാരണത്തിനനുസരിച്ചിട്ടുള്ള ചികിത്സ കൊടുക്കാം. എന്തെല്ലാമാണ് നമുക്ക് ഇതുപോലെ വിട്ടുമാറാത്തൊരു ചുമ വരികയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്? ഏറ്റവും കോമൺ ആയിട്ട് പ്രശ്നങ്ങൾ എപ്പോഴും കാണുന്നത് നമ്മളുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫിനെ അത് ബാധിക്കും. നമ്മളെപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉറക്കത്തിന് ബുദ്ധിമുട്ട് വരും. നമ്മൾ നിത്യവും ചെയ്യുന്ന നമ്മളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ അത് ബുദ്ധിമുട്ടാക്കി മാറ്റും. അപ്പോൾ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറഞ്ഞു പോകുമ്പോൾ അത് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇതുകൂടാതെ പ്രായമുള്ളവരിൽ
ഈ മസിലുകളുടെയൊക്കെ ശക്തി കുറച്ച് കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഹെർണിയൊക്കെ പെട്ടെന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. ഓപ്പറേഷനൊക്കെ വൈറലൊക്കെ ഓപ്പറേഷനുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ആ ഓപ്പറേഷൻ ചെയ്ത് തുന്നിക്കെട്ടി വെച്ചിരിക്കുന്ന ഭാഗത്തു കൂടെ ഹെർണിയ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ണിലുള്ള രക്തക്കുഴലുകൾക്ക് ചെറുതായിട്ട് ബ്രേക്കേജ് വരാനും സാധ്യതയുണ്ട്. കൺജങ്ക്റ്റൈവൽ ഹെമറേജ് എന്ന് പറയും. ഇതുപോലെ വോക്കൽ കോഡ് എഡിമ, നമ്മളുടെ വോക്കൽ കോഡ് അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കുന്ന വോയിസ് ബോക്സിൻ്റെ ആ ഭാഗത്ത് നീർക്കെട്ട് വരാനുള്ള സാധ്യതയും അധികമാണ്. അതുമൂലം നമ്മളുടെ ശബ്ദത്തിന് മാറ്റം വരും. പിന്നെ വളരെയധികം മറ്റസുഖങ്ങളുള്ളവരാണെങ്കിൽ, വളരെ സിവിയർ ചുമയാണെങ്കിൽ ബ്രെയിനിലൊക്കെ ഹെമറേജസ് വരാനുള്ള സാധ്യതകളും നമുക്ക് ഒഴിച്ചുകൂട്ടാൻ പറ്റില്ല. നെഞ്ചിനോട് ചുറ്റുമുള്ള മസിലുകൾക്കെല്ലാം വേദന വരികയും അവിടെയുള്ള ജോയിൻറ്റുകളിലൊക്കെ നീര് വരാനുമുള്ള സാധ്യതകൾ അധികമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ക്രോണിക് കോഫ് അഥവാ വിട്ടുമാറാത്ത ചുമ ഒരു വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലമാണ്. ചുമയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ കാര്യമായി ഗൗനിച്ചില്ലെങ്കിൽ നമുക്ക് വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും.